രാജാവിന്റെ ഹൃദയത്തിലിടം കണ്ടെത്താനാവാത്ത റാമായിലെ പാവം പെണ്ണുങ്ങളുടെ വിലാപങ്ങൾ വാനിലുയരുവാൻ ഇനി മണിക്കൂറുകൾ മാത്രം. അധികാരത്തിന്റെ അകത്തളങ്ങളിൽ ഇടം വേണ്ടെന്ന് വെച്ച ജ്ഞാനികൾക്കായി താരകമുദിക്കുവാൻ നിമിഷങ്ങൾ. പക്ഷേ ബെത്ലഹേമിൽ അന്ന് വലിയ തിരക്കായിരുന്നു. പല ദേശങ്ങളിലായി ചിതറിപ്പോയ ജനങ്ങൾ സ്വന്തം നഗരത്തിൽ പേര് ചേർക്കുവാനെത്തിയതിന്റെ തിരക്ക്. ഭൂമിയുടെ വാനം നിഷേധിക്കപ്പെട്ടപ്പോൾ മണ്ണിന്റെ പുസ്തകത്തിലെങ്കിലും പേർ വരണമെന്ന് കൊതിച്ചവരുടെ തിരക്ക്. ദരിദ്രന്റെ വാഹനമായ കഴുതപ്പുറത്ത് പ്രസവ സമയമെടുത്ത ഭാര്യയെ ഇരുത്തി ആ പാവം മരപ്പണിക്കാരൻ ഇടം തേടി അലയുകയാണ്. സത്രത്തിലും അവർക്ക് സ്ഥലം ലഭിച്ചില്ല. കണ്ണിൽ കണ്ടത് ഒരു കാലിത്തൊഴുത്താണ്. കാലികളെ വകഞ്ഞു മാറ്റി തറയിലിത്തിരി പുല്ല് വിതറി എല്ലു നോവുന്ന ആ കുളിരിൽ മറിയത്തിനെ കിടക്കയൊരുക്കി യൗസേപ്പ് പിതാവ്. പ്രപഞ്ചത്തിന്റെ മഹാരാജൻ ഇല്ലായ്മകളുടെ വൈക്കോൽ മെത്തയിൽ പിറവിയെടുക്കുന്നു. പറയാതെ പറയുന്നു അവൻ. നിന്റെ ഒറ്റപ്പെടലിന്റെ നൊമ്പരങ്ങൾ, നിന്റെ അനാഥത്വത്തിന്റെ വിലാപങ്ങൾ, എവിടെയും ഇടം കണ്ടെത്താനാവാത്ത നിന്റെ നിലവിളികൾ എനിക്ക് കാണാനാകും. തെരുവിലെ അമ്മത്തൊട്ടിലിൽ വാവിട്ട് കരയുന്ന കുഞ്ഞു പൈതലും, ഏറെ ദൂരെ മാറി ഹൃദയം മുറിഞ്ഞു വിതുമ്പുന്ന പെറ്റമ്മയും എന്റെ കണ്ണിലുണ്ട്. സ്വർണക്കുലുസും പട്ടുപാവാടയുമായി അവൾ ക്ലാസ്സിലേക്ക് ഒഴുകിയെത്തുന്നത് കൗതുകത്തോടെ നോക്കി. അച്ഛന് ഇന്നലെ പണിയില്ലാതിരുന്നതിനാൽ എരിയുന്ന വയർ പാവാട വള്ളിയാൽ മുറുകെ കെട്ടി ക്ലാസ്സിലേക്ക് ഇഴഞ്ഞു വരുന്ന പൊന്നുമോളും എന്റെ മുൻപിലുണ്ട്. പിറന്ന മണ്ണിലെ വാടക കുടിലിൽ നിന്ന് പോലും തച്ചിറക്കപ്പെട്ട് കടത്തിണ്ണയിൽ അന്തിയുറങ്ങി മുറിഞ്ഞ മനസ്സും എരിയുന്ന ചിന്തയുമായി കഴിയുന്ന നിന്നെയും ഞാൻ കാണുന്നുണ്ട്. സ്നേഹിക്കാൻ ആരുമില്ലാതെ, കയറിക്കിടക്കുവാൻ കൂരിയില്ലാതെ, മദ്യവും ലഹരിയും തകർന്ന ജീവിതവുമായി എല്ലാം അവസാനിപ്പിക്കാം എന്ന് നീ തീരുമാനമെടുക്കുമ്പോൾ നോക്കുക ഈ കാലിത്തൊഴുത്തിലേക്ക്. സ്നേഹിതരെ, ബെത്ലഹേമിൽ കാത്തു നിൽക്കാം നമുക്ക്. കഴുതപ്പുറത്ത് അവൾ വരുന്നുണ്ട്. കർത്താവ് അരുൾ ചെയ്തത് നിറവേറുമെന്ന് വിശ്വസിച്ച ആ ഭാഗ്യവതി. ഇടമില്ലാതെ അവർ വലയരുത്. എന്റെ ഹൃദയത്തിൽ ഉണ്ണി പിറക്കട്ടെ. എന്റെ ജീവിതത്തിൽ താരകങ്ങൾ ഉദിക്കട്ടെ. ഇല്ലായ്മകൾ അറിയുന്നവന് ഇടമേകുവാൻ, ഇടം തേടി അലയുന്നവന് സത്രമാകുവാൻ ഒരു ക്രിസ്മസ് ദിനം. എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.